ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം അജ്ഞാനാതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ നമ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമത്തെ ഭക്തിവേദാന്ത സ്വാമിനെ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാം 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാം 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാം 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്ന് 10ാമത്തെ അധ്യായം, സെക്കൻഡ് പാർട്ട്. പതിനേഴാമത്തെ ശ്ലോകം. കഥം വിദ്യാമഹം യോഗി സ്വം സദാ പരിചിന്തയൻ കേഷു കേഷു ച ഭാവേഷു ചിന്യോസി ഭഗവന്മയാ. ഹേ യോഗേശ്വരനായിട്ടുള്ള കൃഷ്ണ, അങ്ങേ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നതും അറിയുന്നതും എങ്ങനെ വേണം? അല്ലയോ പരമ ദിവ്യോത്തമ പുരുഷ, ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടത് എന്ന് പറഞ്ഞു തരിക. നിരീശ്വരരും അസുര സ്വഭാവികളുമായിട്ടുള്ളവർക്ക് ആ ഭഗവാനെ കുറിച്ച് അറിയുകയില്ല. അവരുടെ ദൃഷ്ടികൾക്ക് അദ്ദേഹം യോഗമായ ആവൃതൻ ആണ്. അവരുടെ നേട്ടത്തിനു വേണ്ടിയാണ് അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നത്. സർവവ്യാപിയായിട്ടുള്ള ഭഗവാന്റെ ഭാവം അറിയാൻ ഏത് പദ്ധതികൾ സ്വീകരിക്കണമെന്ന്. കൃഷ്ണനെ സ്നേഹിക്കാത്ത ഒരാൾക്ക് എപ്പോഴും അദ്ദേഹത്തെ ഓർത്തുകൊണ്ട് ഇരിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ നമുക്ക് ഈ ലോകത്ത് നമുക്ക് ഈ സ്നേഹമുള്ള ആൾക്കാരോടാണ് നമ്മളെപ്പോഴും അവരെ കുറിച്ചിട്ടാണ് ഓർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഭഗവാനുമായിട്ട് ആദ്യമായിട്ടൊരു ബന്ധം ഈ ഉണ്ടാക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ, ഇത്രയും നാളും നമ്മൾ ആ യോഗമായ ആവൃതനായിട്ട് ആ ഭഗവാന്റെ അനൈസർഗികമായിട്ടുള്ള ആ ബോധം പോയി ഭൗതികമായിട്ടുള്ള ആ കാലുഷ്യം ബാധിച്ചത് കൊണ്ട് ആ ശരിയാവണ്ണമുള്ള ആ ഭഗവാനുമായിട്ടുള്ള ബന്ധം അറ്റുപോയിരിക്കുന്നു. അതുകൊണ്ട് ആ ശരിയായിട്ടുള്ള ആ സ്നേഹം, ആ ബന്ധം ഭഗവാനുമായിട്ട് നമ്മൾ ഉണ്ടാക്കി എടുക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ ശരിയാവണ്ണം വിധം ഭഗവാനെ സ്മരിക്കാനും ഓർക്കുവാനും ശരിയാവണ്ണം ജപം മറ്റ് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ആ ഭഗവാനെ കുറിച്ചിട്ട് ആ വിസ്മരണ ഉള്ള ആ സമയത്ത് ഒരിക്കലും ആ ശരിയാവണ്ണം ആ കൃഷ്ണാവബോധം ഉണ്ടാകുവാൻ വഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഏതേത് തരത്തിലാണോ നമുക്ക് ഏതൊക്കെ രീതിയിൽ ആ ഭഗവാനുമായിട്ട് ആ ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ ആ രീതിയിൽ നമ്മൾ ആ തരത്തിലുള്ള സ്മരണ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഭഗവാനുമായിട്ടുള്ള സ്നേഹം ഉണ്ടാക്കി എടുക്കേണ്ടതാണ്. അവരുടെ നേട്ടത്തിന് വേണ്ടിയിട്ടാണ്
ഭൗതിക ആയിട്ട് നിൽക്കുന്ന ആളുകളുടെ നേട്ടത്തിന് വേണ്ടിയിട്ടാണ് അർജുനൻ ഭഗവാനോട് ഇത് ചോദിക്കുന്നത്. ആ കൃഷ്ണന്റെ ദിവ്യലീലകളെ നിരന്തരം കേട്ടുകൊണ്ടിരുന്നാലും ആർക്കും മതി വരില്ല. അർജുനൻ പരമപ്രഭുവായ കൃഷ്ണനെ പറ്റി, വിശേഷിച്ച് അദ്ദേഹത്തിന്റെ അവിശ്വവ്യാപ്തമായ ആ രൂപത്തെ പറ്റി അറിയാൻ ഉത്സുകനാണ്. അതുകൊണ്ട് ലോകചരിത്രത്തിലെമ്പാടും ഭഗവാന്റെ ആ ദശാവതാര കഥകൾക്ക് പ്രാധാന്യം കൊടുത്ത് കാണുന്നത്. ആ ഭഗവാന്റെ വിവിധ അവതാര കാലങ്ങളിൽ ചെയ്യപ്പെട്ട ആ ലീലകളുടെ ചരിത്രങ്ങളാണ് പുരാണങ്ങൾ. അപ്പോൾ ആ ഭഗവാനുമായിട്ടുള്ള ബന്ധം ഉണ്ടാക്കിയെടുക്കുന്നതിന് ഭഗവാന്റെ രൂപം, ഗുണം, ലീലകൾ, ഇങ്ങനെ 3 തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ നിരന്തരം സ്മരിച്ചും ഓർത്തും ജപിച്ചും കൊണ്ട് മുന്നോട്ട് പോകേണ്ടതാണ്. അതിൽ തന്നെ പലതരത്തിലുള്ള ഭഗവാനെ കുറിച്ചിട്ടുള്ള ലീല ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിരന്തരം നമ്മൾ ശ്രവണം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അതേപോലെ തന്നെ ആ ദശാവതാര കഥകൾ ഭഗവാന്റെ, ഇതെല്ലാം വളരെ പ്രാധാന്യം കൊടുത്തു കാണുന്നു. ഭഗവാന്റെ വിവിധ അവതാര കാലങ്ങളിൽ ചെയ്യപ്പെട്ട ആ ലീലകളുടെ ചരിത്രമാണ് പുരാണങ്ങൾ എന്ന് പറയുന്നത്. വിസ്തരേണാത്മനോ യോഗം വിഭൂതി ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തി ശൃണ്ണതോ നാസ്തി മേ മൃതം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്കൊരിക്കലും മതി വരുന്നില്ല. കേൾക്കുന്തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കുവാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെപ്പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദീകരിച്ചു തന്നാലും. ശ്രീ ഭഗവാനുവാച ഹന്തത്തെ കഥയിഷ്യാമി ദിവ്യഹ്യാത്മവിഭൂതയ പ്രാധാന്യത കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, ബാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം. വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാവുകയില്ല. അപ്പോൾ ആ ഭഗവാന്റെ ആ വിസ്തരണം, വിഭൂതി, ഇതിനെക്കുറിച്ച് അറിയുവാൻ വേണ്ടിയിട്ട് അർജുനന് ആഗ്രഹമുണ്ട്. അത്തരത്തിലുള്ള ആ ചോദ്യം ഭഗവാനോട് ചോദിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, എല്ലാ തരത്തിലുള്ള ഭഗവാന്റെ ആ വിഭൂതികളിൽ പ്രാധാന്യമുള്ളത് മാത്രം പറഞ്ഞു തരാം. അതെന്താന്ന് വെച്ചാല് പല ലോകങ്ങളിലായിട്ട് പരന്നു കിടക്കുന്ന ഭഗവാന്റെ വിഭൂതികൾ എന്ന് പറയുമ്പോൾ അനന്തമാണ്. അതുകൊണ്ട് പ്രാധാന്യമുള്ളവയെ പറ്റി ഈ ഭൂമിയിലുള്ളവർക്ക് അറിയുന്നതിന് വേണ്ടി മാത്രം കുറച്ച് പ്രാധാന്യമുള്ളത് മാത്രം പറഞ്ഞു തരാം എന്ന് ഭഗവാൻ പറയുകയാണ്. അന്തത്തെ കഥയിഷ്യാമി ദിവ്യഹ്യാത്മവിഭൂതയ പ്രാധാന്യതേ കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, ബാസുരങ്ങളായിട്ടുള്ള എന്റെ വിഭൂതികളെ കുറിച്ച് ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ വിഭൂതികൾ എന്തൊക്കെ തന്നെയാണ് എന്നുള്ളത് നമുക്ക് കാണാം. കൃഷ്ണന്റെ വിഭൂതികളെയും നാനാവിധ ശക്തികളെ പറ്റിയും പരസ്പരം ചർച്ച ചെയ്യുന്നതിലും കേൾക്കുന്നതിലും വിശുദ്ധ ഭക്തന്മാർ ദിവ്യമായിട്ടുള്ള ആനന്ദം കണ്ടെത്തുന്നു. എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന എന്റെ വൈഭവങ്ങളെയാണ് വിഭൂതി എന്ന ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഭഗവാന്റെ വൈഭവം ആ പലതരത്തിലുള്ള പദാർത്ഥങ്ങളിൽ ഗുണരൂപത്തിൽ കിടക്കുന്നു. ആ ഗുണരൂപത്തിലുള്ള പദാർത്ഥങ്ങൾ, ആ വിശേഷത, ഏതേത് പദാർത്ഥങ്ങളിലാണോ അതിന്റെ ആ വിശേഷത ഉള്ളത്, പ്രത്യേകം ആകർഷിക്കുന്നത്, അതെന്താണോ അതാണ് ഭഗവാന്റെ വിഭൂതി എന്ന് പറയുന്നത്. സർവ പദാർത്ഥങ്ങളിലും, സ്ഥാവര ജംഗമ ജീവജാലങ്ങളിലും എല്ലാത്തിലും ഭഗവാന്റെ വിഭൂതി ഉണ്ട്. അത് പദാർത്ഥങ്ങളിലായാലും ജീവജാലങ്ങളിലായാലും അതിന്റെ സവിശേഷത കൊണ്ട് അതിന്റെ ആ ഗുണരൂപം എന്താണോ അത് തന്നെയാണ് അതിന്റെ സവിശേഷതയും, അത് തന്നെയാണ് ഭഗവാന്റെ വിഭൂതിയും. എങ്കിൽ പോലും ആ പ്രാധാന്യമുള്ള വസ്തുക്കളുടെയും ജീവജാലങ്ങളുടെയും വിഭൂതി പ്രാധാന്യമുള്ളവ മാത്രം ഭഗവാൻ അർജുനനോട് പറയുന്നു.
ഗുഡാകേശ കൃഷ്ണൻ അർജുനനെ ഇപ്രകാരം അഭിസംബോധന ചെയ്യുന്നു. ആ സൃഷ്ടിയുടെ കാരണം മഹത്തത്വമെന്ന സമഗ്ര ഭൗതിക ശക്തിയിൽ മഹാവിഷ്ണു ഉൾപ്പെടുകയാണ് ചെയ്യുന്നത്. ആ ഭഗവാന്റെ 3 ഭാവങ്ങൾ പ്രത്യക്ഷീകരിക്കുന്നു. ആ കൃഷ്ണനിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ആ 3 വിഷ്ണു ഭാവങ്ങൾ. അത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ സൃഷ്ടിക്ക് വേണ്ടിയിട്ട്. കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, പിന്നെ ക്ഷീരോദകശായി വിഷ്ണു. ഇങ്ങനെ 3 ഭാവങ്ങളിൽ ആ സൃഷ്ടിക്ക് വേണ്ടിയിട്ട് ഈ 3 ഭാവങ്ങളിൽ വിഷ്ണു ആ കൃഷ്ണനിൽ നിന്നുള്ള വിസ്തരണമാണ് ഉള്ളത്. അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിത അഹമാദിശ്ച മദ്യം ച ഭൂതാനാമന്ത ഏവച. ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ആ പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. അപ്പോൾ ഈ രീതിയിൽ ഈ അർത്ഥമുള്ള ശ്ലോകങ്ങൾ ഇതിനു മുമ്പുള്ള എല്ലാ കുറച്ച് ശ്ലോകങ്ങളിൽ ഇതേ അർത്ഥമുള്ള ശ്ലോകങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അത് ഭഗവാൻ ഊന്നി ഊന്നി പറയുകയാണ്. അപ്പോൾ സർവഭൂതങ്ങളിലും സർവജീവജാലങ്ങളിലും ഭഗവാൻ പരമാത്മാരൂപേണ സ്ഥിതി ചെയ്യുന്നു. അവിടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. എല്ലാ ജീവജാലങ്ങളും ആ ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നു. ആ ജീവജാലങ്ങളുടെ തുടക്കവും മധ്യവും അവസാനവും ആ ഭഗവാനിൽ തന്നെയാണ് എന്ന് ഭഗവാൻ പറയുന്നു. ആദിത്യാനാമഹം വിഷ്ണു ജ്യോതിഷാം രവിരംശുമാൻ മരീചർമരുതാമസ്മി നക്ഷത്രാണാമഹം ശശി. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും ആ മരുത്തുക്കളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ആ ഭഗവാൻ. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണു, ദ്വാദശ ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണു പ്രാധാന്യമായിട്ടുള്ള സവിശേഷത വിഷ്ണു ആണ്. ആ ഗുണരൂപത്തിൽ ആ വിഷ്ണു തന്നെയാണ് ആ വൈഭവം. ആ വിഷ്ണു തന്നെയാണ് ഭഗവാൻ. അതുമാതിരി ജ്യോതിസുകൾ, പലതരത്തിലുള്ള ജ്യോതിസുകളുടെ കൂട്ടത്തിൽ വിശിഷ്ടമായിട്ടുള്ളത് ആ സൂര്യൻ തന്നെയാണ് ഭഗവാൻ. മരുത്തുക്കളിൽ മരീചിയും മരുത്തുക്കൾ എന്ന് പറഞ്ഞിട്ടുള്ള ദേവവർഗത്തിൽ വൈശിഷ്ട്യമായിട്ടുള്ള മരീചിയും അതുമാതിരി നക്ഷത്രങ്ങളിൽ ചന്ദ്രനും ഭഗവാൻ തന്നെ, കൃഷ്ണൻ തന്നെയാണ്. അന്തരീക്ഷചാരികളായിട്ടുള്ള 50 വീതം മരുത്തുക്കളുണ്ട്, വായുവിശേഷങ്ങൾ. ഇവയ്ക്ക് അധീപനായിട്ടുള്ള ദേവതയാണ് മരീചി. ജീവസത്തങ്ങൾക്ക് പ്രജ്ഞയുണ്ട്, ജഡപദാർത്ഥങ്ങൾക്ക് അത് ഇല്ല. വേദാനാം സാമവേദോസ്മി ദേവാനാമസ്മി വാസവ ഇന്ദ്രിയാണാം മനഃശാസ്മി ഭൂതാനാമസ്മി ചേതന. വേദങ്ങളിൽ സാമവേദവും ദേവന്മാരിൽ ഇന്ദ്രനും ഇന്ദ്രിയങ്ങളിൽ മനസ്സും ആ ജീവഗണങ്ങളിൽ ജീവചൈതന്യവുമാണ് ഞാൻ. അപ്പോൾ ഏതൊക്കെ ശ്രേഷ്ഠമായിട്ടുള്ള വൈഭവങ്ങൾ ഒരു പദാർത്ഥത്തിൽ നമ്മൾ ദർശിക്കുന്നുണ്ടോ, ഒരു ജീവജാലത്തിൽ നമ്മൾ ദർശിക്കുന്നുണ്ടോ, അതെല്ലാം തന്നെ ഭഗവാന്റെ വൈഭവമാണ്, ഭഗവാന്റെ വിഭൂതിയാണ്. ആ വേദങ്ങളിൽ വെച്ചിട്ട് ആ ശ്രേഷ്ഠമായിട്ടുള്ള സാമവേദം ഭഗവാൻ തന്നെയാണ്. ദേവന്മാരിൽ ഇന്ദ്രനും, ദേവന്മാരുടെ പതിയായിട്ടുള്ള ഇന്ദ്രനും ഭഗവാനാണ്. ഇന്ദ്രിയങ്ങളിൽ മനസ്സും നമ്മളുടെ ആ പഞ്ച ഇന്ദ്രിയങ്ങളിൽ തന്നെ ആ മനസ്സാണ് ശ്രേഷ്ഠം. ആ മനസ്സും ഭഗവാനാണ്. ജീവഗണങ്ങളിൽ ആ ജീവചൈതന്യം, അതും പഞ്ച ഇന്ദ്രിയങ്ങളിൽ മനസ്സും ആ ജീവഗണങ്ങളിൽ ജീവചൈതന്യവുമാണ്, ആ അവബോധവുമാണ് ഭഗവാൻ. രുദ്രാണാം ശങ്കരശ്ചാസ്മി വിത്തേശോ യക്ഷരാക്ഷസാം വസൂനാം പാവകശ്ചാസ്മി മേരുശിഖരിണാമഹം.
ആ രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഞാൻ. രുദ്രന്മാരുകളിൽ വെച്ചിട്ട് ഏറ്റവും ശ്രേഷ്ഠം ശിവനാണ്. ശിവൻ തന്നെയാണ് ഭഗവാൻ കൃഷ്ണൻ. യക്ഷരാക്ഷസന്മാരിൽ കുബേരനും യക്ഷന്മാരുടെ പതിയാണ് കുബേരൻ. യക്ഷന്മാരിൽ ഏറ്റവും വൈശിഷ്ട്യമേറിയ അവരുടെ പതിയായിട്ടുള്ള കുബേരനും ഭഗവാൻ തന്നെയാണ്. അഷ്ടവസുക്കളിൽ അഗ്നിയും പർവ്വതങ്ങളിൽ മേരുവും ആണ് ഭഗവാൻ. രുദ്രന്മാരിൽ ശങ്കരൻ അഥവാ ശിവൻ പ്രധാനിയാണ്. മാരി യക്ഷരാക്ഷസാധിപൻ ആയിട്ടുള്ള കുബേരൻ ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നു. പ്രകൃതി വിഭവങ്ങളിൽ സമൃദ്ധമായിട്ടുള്ള മേരു പർവ്വതം ആണ് പർവ്വതങ്ങളിൽ വെച്ചിട്ട് ശ്രേഷ്ഠം. മേരു പർവ്വതം ഭഗവാൻ തന്നെയാണ്. ഇന്ദ്രന്റെ പുരോഹിതനാണ് ബൃഹസ്പതി. പുരോഹിതനായിട്ടുള്ള ബൃഹസ്പതിയും ഭഗവാനാണ്. പുരോദസാം ച മുഖ്യം മാം വിദ്ധി പാർത്ഥ ബൃഹസ്പതിം സേനാനീമാഹം സ്കന്ദ സരസാമസ്മി സാഗര. ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയാണ് ബൃഹസ്പതി. ബൃഹസ്പതി എന്ന് പറഞ്ഞാല് ദേവന്മാരുടെ പുരോഹിതനാണ്. അതുമാതിരി ദേവന്മാരുടെ സേനാധിപന്മാരായിട്ടുള്ള സേനാധിപതികളിൽ അവരിൽ മുഖ്യനാണ് ആര്? സർവ സൈന്യ അധിപതി ദേവന്മാരുടെ. അതിൽ കാർത്തികേയൻ സുബ്രഹ്മണ്യനാണ് ഭഗവാൻ. ജലാശയങ്ങളിൽ വെച്ച് ശ്രേഷ്ഠമായിട്ടുള്ളത് സമുദ്രമാണ്. എന്തെന്നാൽ പലതരത്തിലുള്ള ജലാശയങ്ങൾ എവിടെയാണ് ചെന്ന് ചേരുന്നത്? സമുദ്രത്തിൽ. സമുദ്രത്തിനാണ് ജലാശയങ്ങളിൽ വെച്ച് വൈശിഷ്ട്യമുള്ളത്. സമുദ്രം തന്നെയാണ് ഭഗവാൻ എന്ന് പറയുന്നു. മഹർഷീണാം ഭൃഗുരം ഗിരിമാസ്മ്യേകമക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയ. മഹർഷികളിൽ ഭൃഗുവും എല്ലാ മഹർഷികളിലും വെച്ച വൈശിഷ്ട്യമേറിയ ഭൃഗു ഞാൻ തന്നെയാണ് എന്ന് പറയുന്നു. സ്പന്ദനങ്ങളിൽ വാക്കുകളിൽ ഭൗതികമായിട്ടുള്ള ഓങ്കാരം, എല്ലാ തരത്തിലുള്ള വൈദികമായിട്ടുള്ള സൃഷ്ടികളിലും ശാസ്ത്രങ്ങളുടെയും എല്ലാ മന്ത്രങ്ങളിലും എല്ലാമായിട്ട് ഓങ്കാരം ആദ്യമായിട്ട് ജപിക്കുന്നു. അപ്പോൾ ഓങ്കാരം എന്ന് പറയുന്നത് ഭഗവാനെ സൂചിപ്പിക്കുന്നു. പലതരത്തിലുള്ള യജ്ഞങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തൊക്കെ യജ്ഞങ്ങളാണ്? പറയൂ. ദ്രവ്യയജ്ഞം, ജപയജ്ഞം, പിന്നെന്താണ്? പലതരത്തിലുള്ള പ്രവർത്തികൾ കൊണ്ടുള്ള എങ്ങനെ യജ്ഞമാക്കി മാറ്റാമെന്ന് നമ്മൾ കണ്ടു. അങ്ങനെ പലതരത്തിലുള്ള യജ്ഞങ്ങൾ, ദേവയജ്ഞങ്ങൾ, പിന്നെന്താ ബ്രഹ്മയജ്ഞം, ദേവയജ്ഞം, ഇതിനെ കുറിച്ചെല്ലാം മുമ്പുള്ള അധ്യായത്തിൽ പറഞ്ഞു. അപ്പോൾ ഇതിലെല്ലാത്തിലും വച്ച് ശ്രേഷ്ഠം എന്താണ്? ജപയജ്ഞമാണ്. ഭഗവാന്റെ തിരുനാമ ജപം ആണ് ഏറ്റവും ഉത്കൃഷ്ടമായത് എന്ന് ഭഗവാൻ ഗീതയിലൂടെ 25ാമത്തെ ശ്ലോകത്തില് വ്യക്തമാക്കുന്നു. തിരുനാമ ജപം, ഭഗവാന്റെ തിരുനാമ ജപം തന്നെയാണ് ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ളതും വളരെ ലളിതമായിട്ടുള്ള ജപയജ്ഞമാണ് ഉത്കൃഷ്ടം. സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. സ്ഥിരമായിട്ട് സ്ഥിതി ചെയ്യുന്ന പർവ്വതം, പർവ്വതമായിട്ടുള്ള ഹിമാലയവും ഭഗവാൻ തന്നെയാണ് എന്ന് പറയുന്നു. ബ്രഹ്മാവിന്റെ പുത്രന്മാരിൽ പ്രഭാവശാലിയായിട്ടുള്ള ഋഷിയാണ് ഭൃഗു. ഭൃഗു ഏറ്റവും വൈശിഷ്ട്യമുള്ള ഗുണത്തിന് ഉടമയാണ്. വൈശിഷ്ട്യം തന്നെയാണ് ഭൃഗുവിന്റെ സവിശേഷതയാണ് തന്നെയാണ് ഭഗവാൻ. യജ്ഞങ്ങളിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മേരു പർവ്വതത്തെക്കാൾ വലുതാണ് ഹിമാലയം. അതിന് ചലനമില്ല. ചലനമില്ലാത്ത വസ്തുക്കളിൽ, അതായത് ഹിമാലയമാണ് മേരു പർവ്വതത്തെക്കാൾ വലുത്. ഹിമാലയവും ഭഗവാൻ തന്നെയാണ്. പൂർണ്ണത നേടിയ ജീവാത്മാക്കളിൽ ദേവഹൂതി പുത്രനായിട്ടുള്ള
ആ കപിലനാണ് ഭഗവാന്റെ പ്രതിനിധി. കപിലൻ എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ അവതാരമാണ്. ആ ദേവഹൂതി പുത്രനായിട്ടുള്ള കപിലനാണ് പരിപൂർണത നേടിയ ആ ജീവാത്മാക്കളിൽ ഏറ്റവും വൈശിഷ്ട്യമാർന്നത് എന്ന് ഭഗവാൻ വ്യക്തമാക്കുന്നു. അശ്വത്ഥ സർവവൃക്ഷാണാം ദേവർഷീണാം ച നാരദ ഗന്ധർവാണാം ചിത്രരഥ സിദ്ധാനാം കപിലോ മുനി. അശ്വത്ഥം സർവവൃക്ഷങ്ങളുടെയും വൈശിഷ്ട്യം, എല്ലാ തരത്തിലുള്ള വൃക്ഷങ്ങളുടെയും നിന്നും വൈശിഷ്ട്യമാർന്നതാണ് അശ്വത്ഥം അഥവാ ആൽമരം. സർവ ക്ഷേത്രങ്ങളുടെയും ഇന്ത്യയിൽ ഒട്ടുക്കും സർവക്ഷേത്രങ്ങളുടെയും മുന്നിലായിട്ടുള്ള അശ്വത്ഥം അഥവാ ആൽമരം കാണുവാൻ സാധിക്കും. അത് ഏറ്റവും വൈശിഷ്ട്യമാർന്നതാണ്. അത് തന്നെയാണ് വൃക്ഷങ്ങളിൽ വെച്ച് വൈശിഷ്ട്യമാർന്നിട്ടുള്ള അശ്വത്ഥം തന്നെയാണ് ഭഗവാൻ എന്ന് പറയുന്നു. ദേവർഷീണാം ച നാരദ, ദേവന്മാരിൽ തന്നെയുള്ള മഹർഷിമാരിൽ തന്നെ ഏറ്റവും വൈശിഷ്ട്യമാർന്നിട്ടുള്ള നാരദൻ തന്നെയാണ് ഭഗവാൻ എന്ന് പറഞ്ഞാല് നിരന്തരം ഭഗവത് സ്മരണയോടുകൂടിയിട്ടും ജപത്തോടുകൂടിയും ചെയ്യുന്ന നാരദന്റെ വൈശിഷ്ട്യം തന്നെയാണ് ഭഗവാൻ എന്ന് പറയുന്നു. ഗന്ധർവാണാം ചിത്രരഥൻ ഗന്ധർവന്മാരിൽ വെച്ചിട്ട് ഏറ്റവും വൈശിഷ്ട്യമാർന്ന ചിത്രരഥൻ തന്നെയാണ് ഭഗവാൻ എന്ന് പറയുന്നു. സിദ്ധന്മാരിൽ വെച്ചിട്ട് ജീവാത്മാക്കളിൽ ഉള്ള സിദ്ധന്മാരിൽ വെച്ചിട്ട് പരിപൂർണത നേടിയിട്ടുള്ള കപിലമുനിയാണ് വൈശിഷ്ട്യമാർന്നിട്ടുള്ള കപിലമുനി തന്നെയാണ് ഭഗവാൻ എന്ന് പറയുന്നു. അത് വൃക്ഷങ്ങളിൽ അശ്വത്ഥവും, ദേവർഷിമാരിൽ നാരദനും, ഗന്ധർവന്മാരിൽ ചിത്രരഥനും, യോഗസിദ്ധി നേടിയവരിൽ കപിലമുനിയും ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയുകയാണ്. ഉച്ചൈസ്രവസമശ്വാനാം വിദ്ധിമാമൃതോദ്ഭവം ഐരാവതം ഗജേന്ദ്രാണാം നരാണാം ച നരാധിപം. അശ്വങ്ങളിൽ ഞാൻ ഉച്ചൈസ്രവസ്, ദേവേന്ദ്രന്റെ ഉച്ചൈസ്രവസ് എന്ന് പറഞ്ഞിട്ടുള്ള ആന അല്ല സോറി അശ്വം അഥവാ കുതിര, ഉച്ചൈസ്രവസ് അമൃതം നേടാനായിട്ട് കലക്കപ്പെട്ട സമുദ്രത്തിൽ പിറന്ന കുതിര ആണ് എന്ത് ഉച്ചൈസ്രവസ്. അത് വൈശിഷ്ട്യമാർന്നിട്ടുള്ള കുതിര, അതിന്റെ ഗുണം അത് ഭഗവാൻ തന്നെയാണ് എന്ന് പറയുന്നു. മാരി ആനകളിൽ ഇന്ദ്രന്റെ വാഹനമായിട്ടുള്ള ഐരാവതം അത് ഭഗവാൻ തന്നെയാണ്. അത് ആനകളിൽ തന്നെ വെച്ചിട്ട് വൈശിഷ്ട്യമാർന്നിട്ടുള്ളതാണ്. അതും ഭഗവാൻ തന്നെയാണ് എന്ന് പറയുന്നു. മനുഷ്യനിൽ രാജാവാണ് ഞാൻ. മനുഷ്യന്മാരിൽ ഏറ്റവും വൈശിഷ്ട്യമാർന്നത് മനുഷ്യനെ ഭരിക്കുന്ന മനുഷ്യന്റെ പതി ആയിട്ടുള്ള നരപതി ആയിട്ടുള്ള നരേശ എന്ന് പറഞ്ഞിട്ടുള്ള രാജാവ്. മനുഷ്യനെ ആരാണോ ഭരിക്കുന്നത് മനുഷ്യന്മാരുടെ പതിയായിട്ടുള്ള ആളാണ് ഭഗവാൻ എന്ന് പറയുന്നു. രാജാവ് കൃഷ്ണന്റെ പ്രതിനിധിയത്രേ. മനുഷ്യന്മാരെ ഭരിക്കുന്ന ആൾ ആരാണോ വൈശിഷ്ട്യമാർന്ന രാജാവ്, അതായത് ഉദാഹരണം പരീക്ഷിത്ത്, യുധിഷ്ഠിരൻ, ശ്രീരാമൻ, ഇവരൊക്കെ രാജാക്കന്മാരായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള നരേശന്മാർ രാജാക്കന്മാർ ഭഗവാൻ തന്നെയാണ്. വൈശിഷ്ട്യം തന്നെയാണ് ഭഗവാൻ. ആയുധാനാമഹം വജ്രം ധേനൂനാമസ്മി കാമധു പ്രജനശ്ചാസ്മി കന്ധർപ്പ സർപ്പാണാമസ്മി വാസുകി. ആയുധങ്ങളിൽ വെച്ച് വജ്രവും ഇടിമിന്നൽ വജ്രായുധം അത് ദേവേന്ദ്രന്റെയാണ്. അത് ആയുധങ്ങളിൽ വെച്ച് വൈശിഷ്ട്യമേറിയതാണ്. ഗുണം അത് ഭഗവാന്റെ തന്നെയാണ്. പശുക്കളിൽ സുരഭിയും, പശുക്കളിൽ ഉത്തമമായിട്ടുള്ള സുരഭി പശു, അതിന്റെ ഗുണം അത് ഭഗവാൻ തന്നെയാണ്. അതിന്റെ ഗുണം ഭഗവാനിൽ നിന്ന് വരുന്നു. അത് അതിന്റെ ഗുണരൂപം ഭഗവാനാണ്. ജനന ഹേതുക്കളിൽ കാമദേവനും ജനിക്കുവാൻ നമ്മൾ എല്ലാ തരത്തിലുള്ള സർവ്വ ജീവജാലങ്ങളും
ജനിക്കുവാൻ ഹേതു കാമദേവനാണ്. ആ കാമദേവന്റെ ആ ഗുണം ആ ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ആ കാമദേവൻ ആ ഭഗവാൻ തന്നെയാണ് എന്ന് പറയുന്നു. സർപ്പങ്ങളിൽ വാസുകിയും, എല്ലാ സർപ്പങ്ങളിലും വെച്ച് വൈശിഷ്ട്യമാർന്ന ആ വാസുകിയും ഭഗവാൻ തന്നെ. അനന്തശ്ചാസ്മി നാഗാനാം വരുണോ യാതസാമഹം പിതൃണാമാര്യമാ ചാസ്മി യമഃ സംയമതാമഹം. ആ നാഗങ്ങളിൽ വെച്ചിട്ട് ആ അനന്തനാണ് ഭഗവാൻ. ആ നാഗങ്ങളിൽ ഏറ്റവും പ്രാധാന്യവും വൈശിഷ്ട്യവും ഏറിയത് ആരാണ്? അനന്തനാണ്. അനേക ബണങ്ങളോട് കൂടിയിട്ടുള്ള ആ നാഗങ്ങളിൽ അനന്തനാണ് ഭഗവാൻ എന്ന് പറയുന്നു. ജലജീവികളിൽ വച്ച് ആ ജലത്തിന്റെ നാഥനായിട്ടുള്ള ആ വരുണനും ഭഗവാനാണ്. പിതൃക്കളിൽ ആര്യമാവാണ് ഏറ്റവും ശ്രേഷ്ഠൻ. പിതൃക്കളിലുള്ള പിതൃക്കളുടെ ആര്യമാവ് അതും ഭഗവാനാണ്. ശിക്ഷകരിൽ മൃത്യുദേവനായിട്ടുള്ള യമനും. അപ്പോൾ എല്ലാവർക്കും ആ മരണശേഷം ആ വിധി നിർണയിക്കുന്ന ആ യമദേവനും ആരാണ്? ഭഗവാൻ തന്നെയാണ്. പ്രഹ്ലാദശ്ചാസ്മി ദൈത്യാനാം കാലകലയതാമഹം മൃഗാണാം ച മൃഗേന്ദ്രോഹം വൈനതേയശ്ച പക്ഷിണാം. പ്രഹ്ലാദൻ ദൈത്യന്മാരിൽ വെച്ചിട്ട് ഏറ്റവും പ്രാധാന്യം ആർക്കാണ്? പ്രഹ്ലാദനാണ്. പ്രഹ്ലാദന്റെ ഗുണം പ്രഹ്ലാദന്റെ ഗുണം എന്താണ്? പറയൂ, എന്താണ് പ്രഹ്ലാദന്റെ ഗുണം? എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ട്. അതെ, എപ്പോഴും ഭഗവാൻ ഭക്തി ഭഗവത് ഭക്തി, ഭഗവാനെ കീർത്തിച്ചും കൊണ്ട് സ്മരിച്ചും കൊണ്ട് ആ ജീവിതകാലം മുഴുവനും കഴിഞ്ഞ വ്യക്തിയാണ് പ്രഹ്ലാദൻ. പ്രഹ്ലാദൻ അസുരകുലത്തിൽ ഉള്ളവനായിട്ടാണെങ്കിലും ശ്രേഷ്ഠമായിട്ടുള്ള ഭഗവത് ഭക്തി കൃഷ്ണാമൃതത്തോട് കൂടിയിട്ട് ഇരുന്ന ഒരു ദൈത്യനായതുകൊണ്ട് തന്നെ ദൈത്യന്മാരിൽ വെച്ചിട്ട് ഏറ്റവും വിശിഷ്ടനായിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് പ്രഹ്ലാദനാണ്. കലയതാമഹം എന്ന് പറയുന്നു. മൃഗാണാം ച മൃഗേന്ദ്രോഹം വൈനതേയശ്ച പക്ഷിണാം. ദൈത്യന്മാരിൽ വെച്ച് ഭക്തപ്രഹ്ലാദനാണ് ഭഗവാൻ. ശരിയായിട്ടുള്ള ഭഗവാന്റെ ഗുണം, കൃഷ്ണാബോധം, ശ്രേഷ്ഠമായിട്ടുള്ള ഭഗവാന്റെ സ്മരണ, ഇതെല്ലാം തന്നെ പ്രഹ്ലാദനിൽ അടങ്ങിയിരിക്കുന്നു. അപ്പോൾ അത് വളരെ വിശിഷ്ടമായതാണ് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മളും എന്ത് ചെയ്യണം? വൈശിഷ്ട്യമാർന്ന ഗുണങ്ങളെല്ലാം നമ്മൾ സമ്പാദിക്കുവാൻ വേണ്ടിയിട്ട് നോക്കണം. വൈശിഷ്ട്യമേറിയായിട്ടുള്ള കൃഷ്ണബോധം, ഭഗവത് സ്മരണ, ഇതെല്ലാം നമ്മളും എടുക്കേണ്ടതാണ്. അപ്പോൾ ദൈത്യന്മാരിൽ വെച്ചിട്ട് ഭക്തപ്രഹ്ലാദൻ വിശിഷ്ടനാണ്. അതുമാരിൽ കീഴ്പ്പെടുത്തുന്നവരിൽ കാലമാണ്. എല്ലാ ജീവജാലങ്ങൾക്കും മരണമുണ്ട്. അത് കാലരൂപത്തിൽ ഭഗവാൻ തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് കണ്ടു, സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും ഭഗവാനിൽ തന്നെയാണ് നടക്കുന്നത്. അത് കഴിഞ്ഞ് ജീവാത്മാവിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പിന്നെയും ദേഹങ്ങൾ എടുക്കുന്നു. ആ ദേഹം ജീർണിച്ചു കഴിഞ്ഞാല് അത് നശിച്ച് വിഘടിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ജീർണിച്ച ദേഹം വിട്ടിട്ട് പുതിയ ഒരു പഴയ വസ്ത്രം ഉപേക്ഷിച്ചിട്ട് പുതിയ ഒരു വസ്ത്രം നമ്മളെടുത്ത് നമ്മളുടെ ഇച്ഛയ്ക്കനുസരിച്ച് പുതിയ ഒരു വസ്ത്രം എടുത്ത് അണിയുന്നത് പോലെ ആണ് നമ്മള് മരണം എന്ന് പറയുന്നത്. അപ്പോൾ ആ കാലത്തിനനുസരിച്ചിട്ട് ദേഹം ജീർണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കീഴ്പ്പെടുത്തുന്നതിൽ കാലം ദേഹവും ആത്മാവുമായിട്ട് വിഘടിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ജീർണിച്ച ദേഹത്തിലാണ് എന്തിരിക്കുന്നത്? ജീവാത്മാവ് ഇരിക്കുന്നത്. അത് ദേഹം ജീർണിക്കുമ്പോൾ അതിന് ശരിയാവണ്ണമുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ ശേഷിയില്ലാതെ തീരുകയും
അത് ഒരിടത്ത് പതിക്കുകയും ചെയ്യുന്നു. ആ കീഴ്പ്പെടുത്തുന്നവരിൽ ആ കാലം തന്നെ അത് ആ സമയം അനുസരിച്ചിട്ട് അവരുടെ സമയ നിയതമായിട്ടുള്ള പ്രവൃത്തി സമയം ഇതെല്ലാം വളരെ കൃത്യമായിട്ട് ആ നിയന്താതാവായിട്ടുള്ള ഭഗവാനാണ് അറിയുന്നത്. അവരുടെ ആ കർമ്മഫലത്തിനനുസരിച്ചിട്ട് അവരുടെ ദേഹം ചിലപ്പോൾ പൂർണ്ണമായിട്ടും എന്താ അവരുടെ ആയുസ് എത്തിക്കഴിഞ്ഞിട്ട് മരണം വരും. അതല്ലാത്ത സമയത്തും മരണം വരും. എന്ന് പറഞ്ഞാല് നമ്മളുടെ ജീവിതം അനിശ്ചിതമാണ്. ആ ശരിയായിട്ടുള്ള ആ കാലം അത് ഭഗവാന് മാത്രമേ നിശ്ചയമുള്ളൂ. ആ കീഴ്പ്പെടുത്തുന്നതിൽ അത് പൂർണ്ണമായിട്ട് ആയുസ് എത്തിയതോ ആകാം, അല്ലാത്തതോ ആകാം. ആ ശരിയായിട്ടുള്ള ദേഹം ഉപേക്ഷിക്കുന്നത് അത് ആ കാലം തന്നെയാണ് വരുന്നത്. ആ കാലം ആ വൈശിഷ്ട്യമേറിയ ആ കാലം ഭഗവാനാണ്. വന്യമൃഗങ്ങളിൽ വെച്ചിട്ട് സിംഹം ആ വന്യമൃഗങ്ങളിൽ വെച്ചിട്ട് വൈശിഷ്ട്യമേറിയതാണ്. അതിന്റെ ആ ഗുണം ആ ഭഗവാൻ തന്നെയാണ്. ആ പക്ഷികളിൽ വെച്ചിട്ട് ആ ഗരുഡനും ഭഗവാൻ തന്നെയാണ് എന്ന് പറയുന്നു. ദിതിയും അതിഥിയും സഹോദരിമാരാണ്. ആ കശ്യപ മഹർഷിയുടെ ഭാര്യമാരും ആണ്. ആ ദിതിയുടെ മക്കളാണ് ദൈത്യർ. അതിഥിയുടെ മക്കൾ ആദിത്യർ എന്ന് പറയുന്നു. മനുഷ്യനും ദേവഗണങ്ങളും അജ്ഞാനം കൊണ്ട് തങ്ങൾ പരമപുരുഷനായ ഭഗവാനിൽ നിന്ന് ഭിന്നരാണ് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏതൊക്കെ തന്നെയാ ജീവജാലങ്ങളാണോ, മനുഷ്യനായാലും ദേവഗണ നമ്മൾ ചിന്താശേഷിയുള്ള ആളുകൾ അജ്ഞാനം കൊണ്ട് ഭഗവാനിൽ നിന്ന് അകന്ന് പോയിട്ട് ഭഗവാനിൽ നിന്ന് ഭിന്നരാണ് എന്ന് വിചാരിക്കുന്നു. അതായത് മനുഷ്യനും ദേവഗണങ്ങളും അജ്ഞാനം കൊണ്ട് ഭഗവാനിൽ നിന്ന് ഭിന്നരാണ് എന്ന് വിചാരിക്കുന്നു. പവതാമസ്മി രാമശാസ്ത്രഭൃതാമഹം ജഷാണാമകരശ്ചാസ്മി സ്രോതസാമസ്മി ജാഹ്നവി. ശുദ്ധീകരിക്കുന്നതിൽ ഞാൻ കാറ്റാണ്. അപ്പോൾ ആ കാറ്റ് എന്ന് പറയുന്നത് എന്താ? ആ കാറ്റിന്റെ വൈശിഷ്ട്യം എല്ലാ തരത്തിലുള്ള അശുദ്ധങ്ങളും നീക്കുന്നതാണ്. ആ ശുദ്ധീകരിക്കുന്നതിൽ ഞാൻ കാറ്റാണ്. പവന എന്ന് പറഞ്ഞാല് കാറ്റ്. അതുമാതിരി ആയുധങ്ങൾ ഉപയോഗിക്കുന്നവരിൽ ഞാൻ രാമനാണ്. അപ്പോൾ ശരിയാവണ്ണം ശരിയായിട്ടുള്ള രീതിയിൽ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിൽ വൈശിഷ്ട്യമേറിയത് രാമനാണ്. അപ്പോൾ ശാസ്ത്രങ്ങളിലെല്ലാം പ്രതിപാദിക്കുന്ന സർവശാസ്ത്രങ്ങളുടെയും അറിവുള്ള ആരാണ്? ഇതിൽ വിവരിച്ചിരിക്കുന്ന ശാസ്ത്രങ്ങളിൽ വിവരിച്ചിരിക്കുന്ന രാമൻ തന്നെയാണ്. സർവശാസ്ത്രാംഗതനായിട്ടുള്ള രാമനാണ്. വൈശിഷ്ട്യമേറിയിട്ടുള്ള രാമനാണ് ഭഗവാൻ എന്ന് പറയുന്നു. മത്സ്യങ്ങളിൽ ഞാന് സ്രാവാണ്. എന്ന് പറഞ്ഞാൽ മത്സ്യങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും വലിപ്പമേറിയിട്ടുള്ള വൈശിഷ്ട്യമേറിയ സ്രാവ് ഞാൻ തന്നെയാണ്. ഒഴുകുന്ന നദികളിൽ വെച്ചിട്ട് ഗംഗയാണ്. ഭാരതത്തിൽ ഏറ്റവും വളരെയധികം ആരാധന അർഹമായിട്ടുള്ളത് ഇപ്പോഴും ഗംഗ തന്നെയാണ്. ഗംഗ വൈശിഷ്ട്യമേറിയിട്ടുള്ള ഗംഗയും ഭഗവാൻ തന്നെയാണ് എന്ന് പറയുന്നു. പരബ്രഹ്മമാണ് ചരാചരങ്ങളുടെ എല്ലാം വിശ്രമസ്ഥാനമെന്ന് മുണ്ടക ഉപനിഷത്ത് ചൂണ്ടിക്കാണിക്കുന്നു. പരബ്രഹ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ വിസ്തരണമാണ്. സർവ ജീവജാലങ്ങളിലും പരബ്രഹ്മ രൂപത്തിൽ ഭഗവാൻ കുടികൊള്ളുന്നു. മനുഷ്യനും ദേവഗണങ്ങളും അജ്ഞാനം കൊണ്ട് തങ്ങളുടെ പരമപുരുഷനായിട്ടുള്ള ഭഗവാനിൽ നിന്ന് ഭിന്നരാണ് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കലുഷിതമായിട്ടുള്ള ബോധമുള്ള ഒരാൾക്ക് എപ്പോഴും എല്ലാ ജീവജാലങ്ങളും ഭിന്നനാണ്. അതേപോലെ തന്നെ ഭഗവാനിൽ നിന്നും നമ്മളും ഭിന്നനാണ് എന്ന് വിചാരിക്കുന്നു. നൈസർഗികമായിട്ടുള്ള ബോധം, ശരിയാവണ്ണമുള്ള ജ്ഞാനം നമുക്ക്
കൂടിയിട്ട് ശരിയാവണ്ണമുള്ള ആ ഭഗവാന്റെ സ്ഥിതിയും നമ്മളുടെ സ്ഥിതിയും ശരിയായിട്ടുള്ള രീതി ഭിന്നമല്ലാത്ത ആ രീതി നമുക്ക് അനുഭവ രൂപേണ ദർശിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കും. വേദവൈജ്ഞാനിക ഗ്രന്ഥങ്ങൾ 14 വിധമുണ്ട്. അതിൽ 4 വേദങ്ങൾ, 6 അംഗങ്ങൾ, വേദാന്ത സൂത്രം, പുരാണങ്ങൾ എന്നിങ്ങനെ. ഇവയിൽ ആധ്യാത്മികമായിട്ടുള്ള അല്ലെങ്കിൽ വേദാന്ത സൂത്രം ഭഗവാന്റെ പ്രതിനിധിയാണ്. എല്ലാ വേദങ്ങളുടെയും അവസാനം ഘട്ടം, അതായത് അവസാനത്തെ നിവൃത്തി മാർഗമാണ് എന്ത് പറയുന്നത്, വേദാന്തം എന്ന് പറയുന്നത്. ആ വേദാന്തത്തിൽ ശരിയാമണ്ണ ഭഗവാന്റെ തത്വങ്ങൾ എല്ലാം ഉണ്ട്. ശരിയാമണ്ണമുള്ള ഗൂഢജ്ഞാനങ്ങൾ എല്ലാം ആ വേദാന്തത്തിൽ സ്ഥിതി ചെയ്യുന്നു. വൈശിഷ്ട്യമുള്ള വേദാന്ത സൂത്രങ്ങൾ എല്ലാം തന്നെ ഭഗവാന്റെ പ്രതിനിധിയാണ്. അഥവാ ഗുണരൂപത്തിൽ ശരിയായിട്ടുള്ള ഗൂഢരൂപത്തിൽ വേദാന്ത സൂത്രത്തിൽ ഭഗവാൻ ഉണ്ട്. സർഗാണാമതിരന്തശ്ച മദ്യം ചൈവാഹമർജുന അധ്യാത്മവിദ്യാനാം വാദപ്രവാദതാമഹം. സൃഷ്ടിയുടെ ആദി മധ്യ അവസാനങ്ങളും ഞാൻ തന്നെയാണ്. അപ്പോൾ ഇത് ഭഗവാൻ പല ശ്ലോകങ്ങളായിട്ട് പറഞ്ഞിരിക്കുന്നു. സൃഷ്ടിയുടെ ഒരു സർവ ജീവജാലങ്ങളുടെയും സൃഷ്ടിയും അതുമാതിരി ആദിയും അതിൻ്റെ ഉത്ഭവവും സൃഷ്ടിയും അതിൻ്റെ സ്ഥിതിയും അവസാനവും ഞാൻ തന്നെ എന്ന് പറയുന്നു. അതെല്ലാം തന്നെ ഭഗവാനിൽ നിന്ന് വരുന്നു. അത് ഭഗവാനിലേക്ക് തന്നെ തിരിച്ചു പോവുകയും ചെയ്യുന്നു. അർജുന, ശാസ്ത്രങ്ങളിൽ ശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവുമാണ് ഞാൻ. ശാസ്ത്രങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും വിശിഷ്ടമായത് പലതരത്തിലുള്ള ശാസ്ത്രങ്ങളുണ്ട്. അതിൽ തന്നെ ഭൗതികമായിട്ടുള്ള ശാസ്ത്രവുമുണ്ട്, ആധ്യാത്മികമായിട്ടുള്ള ശാസ്ത്രവുമുണ്ട്. അപ്പോൾ രണ്ടും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യം ഉണ്ട്. ഭൗതിക ശാസ്ത്രങ്ങളെല്ലാം എന്താണ്, മനുഷ്യന്റെ കാമ്യകർമ്മങ്ങൾ നേടുവാനായിട്ടും ആധ്യാത്മികമായിട്ടുള്ള ശാസ്ത്രം എന്ന് പറയുന്നത് മനോവികാസത്തിന് വേണ്ടിയിട്ടാണ്. അത്തരത്തിലുള്ള ആധ്യാത്മിക ശാസ്ത്രങ്ങളിൽ തന്നെ ഏറ്റവും വൈശിഷ്ട്യമായിട്ടുള്ള അധ്യാത്മശാസ്ത്രം എന്താണ്, അധ്യാത്മശാസ്ത്രം തന്നെയാണ്. നിവൃത്തി മാർഗം ഭഗവാനിലേക്ക് എത്തുവാനുള്ള ഏത് ശാസ്ത്രമാണോ മനോബുദ്ധി നൈസർഗികമായിട്ടുള്ള മനഃശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടുള്ള ശാസ്ത്രം, അതാണ് ഭഗവാൻ എന്ന് പറയുന്നത്. തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവുമാണ് ഞാൻ. ശരിയായിട്ടുള്ള പരമസത്യത്തെ ഉൾപ്പോകുന്ന ഏത് തരം ശാസ്ത്രമാണോ ആ തർക്കശാസ്ത്രത്തിൽ അത്തരത്തിലുള്ള ശാസ്ത്രം തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠം. അക്ഷരാണാം ആകാരോസ്മി ദ്വന്ദ്വസാമസികസ്യ ച അഹമേവ അക്ഷയകാലോ ദാതാഹം വിശ്വതോ മുഖ. അക്ഷരങ്ങളിൽ വച്ചിട്ട് ആകാരം എന്ന് തുടങ്ങുന്ന നാമങ്ങൾ ആകാരം തന്നെയാണ് ശ്രേഷ്ഠം. സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസവുമാണ് ഞാൻ. അനവസാനമായിട്ടുള്ള കാലവും മാതിരി സൃഷ്ടികർത്താവിൽ ബ്രഹ്മവും ഞാനാണ്. അപ്പോൾ മുമ്പും കണ്ടു, കാലം തന്നെയാണ് ഭഗവാൻ. അതുമാതിരി അക്ഷരങ്ങളിൽ ആകാരവും സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസങ്ങളും സൃഷ്ടികർത്താവിൽ ബ്രഹ്മാവും ഭഗവാൻ തന്നെയാണ് എന്ന് പറയുന്നു. സംസ്കൃത അക്ഷരമാലയിൽ ഒന്നാമത്തെ അക്ഷരമാണ് ആകാരം. എന്ന് പറയുന്ന ആകാരം ഭഗവാൻ തന്നെയാണ്. മൃത്യുസർവഹരശ്ചാഹ ഉദ്ഭവശ്ച ഭവിഷ്യതാം കീർത്തി ശ്രീവച്ച നാരീണാം സ്മൃതിർമേതാദൃതിക്ഷമ. സർവസംഹാരിയായിട്ടുള്ള മരണവും ഭാവിയുടെ ഉത്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, ധൈര്യം, ക്ഷമ എന്നിവ ഭഗവാനാണ്. സർവസംഹാരിയായിട്ടുള്ള മരണവും ഞാനാണ്. അതുമാതിരി ഭാവിയുടെ ഉത്ഭവസ്ഥാനവും ഭൂതവും ഭാവിയും വർത്തമാനവും എല്ലാം തന്നെ ഭഗവാനാണെന്ന്
ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ആ സർവസംഹാരിയായിട്ടുള്ള മരണവും ഭഗവാനാണ്. ആ ഭാവിയുടെ ഉത്ഭവസ്ഥാനവും അതിനുശേഷമുള്ള സർവജീവജാലങ്ങളുടെ ആ ഉത്ഭവസ്ഥാനവും ഭഗവാനാണ് എന്ന് പറയുന്നു. ആ സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ആ സ്ത്രീകളുടെ വൈശിഷ്ട്യമാർന്നിട്ടുള്ള ഗുണങ്ങൾ എല്ലാം തന്നെ ഭഗവാനാണ് എന്ന് പറയുന്നു. ബൃഹത്സാമ തഥാ സാംനാം ഗായത്രി ഛന്ദസാമഹം മാസാനാമാർഗശീർഷോഹം ഋതൂനാം കുസുമാകര. സാമവേദ സൂക്തങ്ങളിൽ ബൃഹത് സാമവും സാമവേദത്തിൽ തന്നെയുള്ള ഏറ്റവും വൈശിഷ്ട്യമാർന്നിട്ടുള്ള ആ ബൃഹത് സാമം എന്ന് പറഞ്ഞ ആ സൂക്തം വളരെ വൈശിഷ്ട്യമാർന്നതാണ്. അത് ഭഗവാൻ തന്നെയാണ് എന്ന് പറയുന്നു. ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രം എല്ലാ തരം മന്ത്രങ്ങളിൽ വെച്ചിട്ടും വൈശിഷ്ട്യമാർന്നിട്ടുള്ള ആ മന്ത്രം എന്ന് പറയുന്നത് മന്ത്രരാജനായിട്ടുള്ള ഗായത്രി മന്ത്രം എന്ന് പറയുന്നു. അതും ഭഗവാനാണ്. മാസങ്ങളിൽ മാർഗശീർഷവും നവംബർ ഡിസംബറിലുള്ള ആ ഋതു അതിലുള്ള മാർഗശീർഷം എന്ന മാസം ആ വൈശിഷ്ട്യമാർന്നിട്ടുള്ള മാസം ഭഗവാൻ തന്നെയാണ്. അതുമാതിരി ഋതുക്കളിൽ വെച്ചിട്ട് വസന്ത ഋതു ആണ് ഏറ്റവും പ്രാധാന്യം. ആ വസന്ത ഋതുവും ഭഗവാൻ തന്നെയാണ്. വിവിധ ദേവന്മാർ പാടിയ മനോഹര ഗീതങ്ങൾ നിറഞ്ഞതാണ് സാമവേദം. ഈ സാമവേദം സൂക്തങ്ങളെല്ലാം ആദ്യ കാലങ്ങളിൽ വാദ്യ ഉപകരണങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടാണ് പാടിയിരുന്നത്. ആ സംഗീത പ്രധാനമായിട്ടുള്ള സാമവേദം തന്നെയാണ് ഭഗവാൻ എന്ന് പറയുന്നു. അത് തന്നെയാണ് വിവിധ ദേവന്മാർ പാടുന്ന മനോഹര ഗീതങ്ങൾ. ഇവയിൽ ആകർഷവും പാതിരാവിൽ പാടിയതുമായിട്ടുള്ള ഒരു ഗീതമാണ് ബൃഹത്സാമം. ഇതിൽ തന്നെ ഏറ്റവും വൈശിഷ്ട്യമാർന്നതും ആകർഷവും രാത്രിയിൽ പാടിയതുമായിട്ടുള്ള ഒരു ഗീതമാണ് ബൃഹത്സാമം എന്ന് പറയുന്നത്. നിയമ മന്ത്രങ്ങളിൽ ഏറ്റവും പ്രാധാന്യം നിയതേനയുള്ള ആ മന്ത്രങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും പ്രാധാന്യം ഗായത്രി മന്ത്രവും ശബ്ദ അവതാരമായിട്ട് ഗായത്രി മന്ത്രം അറിയപ്പെടുന്നു. ഏറ്റവും വൈശിഷ്ട്യമാർന്ന ആ മന്ത്രങ്ങളിൽ ഏറ്റവും പ്രധാനം ഗായത്രി മന്ത്രം തന്നെയാണ് എന്ന് പറയുന്നു. ദ്യൂതം ശലയതാമസ്മി തേജസ്വിനാമഹം ജയോസ്മി വ്യവസായോസ്മി സത്വം സത്വവതാമഹം. വഞ്ചകരുടെ ചൂതുകളിയും തേജസ്സുകളുടെ തേജസ്സും ഞാനാകുന്നു. ജയയും സദുദ്യമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. അപ്പോൾ എല്ലാ തരത്തിലുള്ള ധർമ്മപ്രവർത്തികളുടെയും ഉത്ഭവം ഭഗവാനാണ് എങ്കിൽ അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള അധർമ്മ പ്രവർത്തികളും ആ ഭഗവാനിൽ നിന്ന് തന്നെയാണ് വരുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? എല്ലാ തരത്തിലുള്ള ധർമ്മങ്ങളും അധർമ്മങ്ങളും ഭഗവാനിൽ നിന്ന് വരുന്നു. എന്താണ് അധർമ്മ പ്രവർത്തികൾ ഭഗവാനിൽ നിന്ന് വരുന്നു എന്ന് പറയുന്നതിന് കാരണം? എല്ലാ തരത്തിലുള്ള ധർമ്മപ്രവർത്തികളും എന്തിനു വേണ്ടിയിട്ടാണ്? അത് ഭഗവാന്റെ കരുണയാൽ നമ്മൾ അത്തരത്തിലുള്ള ധർമ്മപ്രവർത്തികൾ ചെയ്തിട്ട് പലതരത്തിലുള്ള ധർമ്മപ്രവർത്തികൾ ഭഗവാനെ പ്രാപിക്കുവാൻ ഹേതുവാക്കുന്നു. അതുപോലെ തന്നെ ആ നിർഭാഗ്യവാന്മാരായിട്ടുള്ള ഭൗതികവാദികൾക്ക് അധർമ്മ രൂപേണയുള്ള പ്രവർത്തികൾ മൂലം അത് ഭഗവാനെ മറയ്ക്കുന്നു. അപ്പോൾ ആ അഹേതുകമായിട്ടുള്ള ഭഗവാന്റെ കരുണ കൊണ്ടാണ് ഒരാൾക്ക് എന്താണ് ആ ഭഗവാനിലേക്ക് പ്രാപിക്കുവാനും ആ അതായത് അതേപോലെ തന്നെ ആ ഭൗതികവാദികൾക്ക് ഭഗവാനിലേക്ക് പ്രാപിക്കാതിരിക്കുവാനുമുള്ള അവസ്ഥ ആരാണ് ഉണ്ടാക്കുന്നത്? ഭഗവാനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ശരിയാവണ്ണം ഭഗവാനെ മായാധീശനായിട്ടുള്ള ഭഗവാനെ ആശ്രയിക്കുകയാണ് ഏറ്റവും പ്രാധാന്യമായിട്ടുള്ളത്. അപ്പോൾ ഈ വഞ്ചകരുടെ ചൂതുകളി എന്ന് പറയുന്നത് ആ വികർമ്മമാണ്. അത്തരത്തിലുള്ള വികർമ്മത്തിന്റെ കർമ്മങ്ങളിൽ ഉൾപ്പെട്ടിട്ട് അത്തരത്തിലുള്ള ജീവാത്മാക്കൾ കൂടുതൽ ഭൗതികമായിട്ട് ബദ്ധരായിട്ട് ഭഗവാനെ മറക്കുന്നു. അപ്പോൾ ഭഗവാനെ മറക്കാനും ഭഗവാനെ സ്മൃതി ചെയ്യുവാനും ഹേതു
ആരാണ്? ഭഗവാന്റെ കരുണ കൊണ്ടാണ് നമുക്ക് ഭഗവാനെ ശരിയായിട്ടുള്ള മാർഗത്തെ കുറിച്ച് അറിയാനും, ഭഗവാന്റെ കരുണ ഇല്ലായ്മ കൊണ്ടാണ്, അഥവാ അധർമ്മ പ്രവർത്തികൾ വളരെയധികം ചെയ്യുന്ന ഒരു വ്യക്തികൾക്ക് ആ ഭഗവാനിലേക്കുള്ള മാർഗം തടസ്സപ്പെടുന്നു. ആ തേജസ്വികളുടെ തേജസ്സും ഞാനാകുന്നു. എല്ലാ തരത്തിലുള്ള തേജസ്വിയായിട്ടുള്ള വ്യക്തികളുടെയും തേജസ് ഭഗവാനാണെന്ന് പറയുന്നു. അവരുടെ ജയവും സദുദ്യമവും, അവര് ഓരോ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ ആ ജയം ഉണ്ടാകുന്നു എന്നെങ്കിൽ ആ വൈശിഷ്ട്യമാർന്നിട്ടുള്ള ആ ജയം, അവരുടെ ആ ഗുണരൂപത്തിലുള്ള ജയവും ഭഗവാൻ തന്നെയാണ്. സദുദ്യമവും, എല്ലാ തരത്തിലുള്ള ധാർമ്മിക പ്രവർത്തികൾ ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള സന്മാർഗികളുടെ ഉദ്യമവും ഭഗവാൻ തന്നെയാണ്. ശക്തന്മാരുടെ കരുത്തും ഭഗവാനാണ്. അപ്പോൾ എല്ലാ തരത്തിലുള്ള ജീവജാലങ്ങളിലും മനുഷ്യനിലും എല്ലാം തന്നെ ആ ധർമ്മ രൂപത്തിലും അധർമ്മ രൂപത്തിലും ഭഗവാൻ കുടികൊള്ളുന്നു എന്ന് ഇതിൽ നിന്ന് വ്യക്തമാക്കാം. വൃഷ്ണീനാം വാസുദേവോസ്മി പാണ്ഡവാനാം ധനഞ്ജയ മുനീനാമാപ്യഹം വ്യാസ കവീനാമുശനാ കവി. വൃഷ്ണികുലത്തിൽ വാസുദേവനും, പാണ്ഡവരിൽ അർജുനനും, മുനികളിൽ വ്യാസനും, ചിന്തകരിൽ ഉശന എന്ന് പറഞ്ഞിട്ടുള്ള കവിയും ഭഗവാനാണ് എന്ന് പറയുന്നു. വൃഷ്ണികുലം എന്ന് പറയുന്നത് യാദവ കുലത്തിൽ വസുദേവന്റെ പുത്രനായിട്ടുള്ള ശ്രീകൃഷ്ണനായിട്ട് ജന്മമെടുത്തിട്ടുള്ള ആ ഭഗവാൻ തന്നെയാണ് ഏറ്റവും വൈശിഷ്ട്യമാർന്നത്. ആ പാണ്ഡവരിൽ വെച്ചിട്ട് ആ അർജുനൻ തന്നെയാണ് വിശിഷ്ടൻ. മുനികളിൽ വെച്ചിട്ട് വ്യാസനും, ചിന്തകരിൽ വെച്ചിട്ട് ഉശന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉശന കവി എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്, ആ വ്യക്തിയാണ് ഏറ്റവും പ്രാധാന്യം എന്ന് ഭഗവാൻ പറയുന്നു. അസുരന്മാരുടെ ഗുരു ഉൾനസ് അഥവാ ശുക്രാചാര്യനാണ്. ശുക്രാചാര്യനാണ് അസുരന്മാരുടെ ഗുരു. അപ്പൊ അത് ശുക്രാചാര്യനും വളരെ വൈശിഷ്ട്യമാർന്നതാണ്. അപ്പോൾ ഭഗവാന്റെ വിസ്തരണമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ, ബലരാമൻ, അത് വാസുദേവൻ, സംഘർഷണൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ, ഇതെല്ലാം ഭഗവാന്റെ വിസ്തരണമാണ്. നാരായണൻ, അതിൽ തന്നെ സംഘർഷൻ, ആ സംഘർഷനിൽ നിന്നാണ് കാരണോദകശായി വിഷ്ണു, ആ ഭഗവാനിൽ നിന്നാണ്, കൃഷ്ണനിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടായത്. ബലരാമൻ, സംഘർഷണൻ, നാരായണൻ, സംഘർഷനിൽ നിന്നാണ് കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. ഇതെല്ലാം സൃഷ്ടിക്ക് വേണ്ടിയിട്ട് ഭഗവാന്റെ തന്നെ വിസ്തരണമാണ് ആ വിഷ്ണു രൂപങ്ങൾ. ദണ്ഡോദമയിതാമസ്മി നീതിരസ്മി ജിഗീഷ്യതാം മൗനം ചൈവാസ്മി ഗുഹ്യാനാം ജ്ഞാനം ജ്ഞാനവതാമഹം. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി, ഇതെല്ലാം ഭഗവാൻ തന്നെയാണ്. നീതി എന്ന് പറയുന്നത് ആ വൈശിഷ്ട്യമാർന്ന ഗുണം എന്ന് പറയുന്നത് ആ നീതി, അനീതി ആയിട്ട് ചെയ്യുന്ന ആളുകൾക്ക് ശിക്ഷയും വിജയം കാക്ഷിക്കുന്നവർക്ക് ശരിയായിട്ടുള്ള ആ വിജയവും നേടിക്കൊടുക്കുന്ന ആ നീതി ഭഗവാൻ തന്നെയാണ്. അഥവാ ദണ്ഡം, ശിക്ഷ എന്നിവയും ഗോപ്യങ്ങളിൽ വെച്ചിട്ട് മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ഞാനാണ്. ബുദ്ധിമാന്മാരിൽ ഏറ്റവും വിശിഷ്ടമാർന്നിട്ടുള്ള മഹർഷിമാരിൽ വൈശിഷ്ട്യമാർന്ന മൗനം എന്ന് പറയുന്ന ഗുണവും വൈശിഷ്ട്യമാർന്ന മൗനവും ഭഗവാൻ തന്നെയാണ്. ജ്ഞാനികളുടെ ജ്ഞാനവും ഭഗവാനാണ് എന്ന് പറയുന്നു. യച്ഛാപി സർവഭൂതാനാം ബീജം തദഹമർജുന ന തദസ്മി വിനാ യസ്യാൻ മയാ ഭൂതം ചരാചരം. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളിലൊന്നും നിലനിൽപ്പില്ല. അപ്പോൾ ഭഗവാൻ വീണ്ടും വീണ്ടും വ്യക്തമാക്കുകയാണ്, സർവഭൂതങ്ങളുടെയും ഉത്ഭവം അഥവാ ബീജം ഭഗവാനിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അത്
സർവ്വ ജീവജാലങ്ങളും അവരുടെ സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും ഭഗവാനിൽ തന്നെ നടക്കുന്നു. അതുപോലെ എല്ലാ തരത്തിലുള്ള അവസ്ഥകളും ഭഗവാനിൽ നിന്ന് ഉണ്ടാകുന്നു. എല്ലാ ജീവജാലങ്ങളുടെയും ആദിമമായിട്ടുള്ള ആദി ബീജം ഭഗവാൻ തന്നെയാണ്. എന്നെ കൂടാതെ ചരാചരങ്ങൾക്കൊന്നും നിലനിൽപ്പില്ല എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഭഗവാന്റെ കരുണ കൂടാതെ ഒരു ജീവജാലങ്ങൾക്കും ഇവിടെ നിലനിൽപ്പ് ഇല്ല. അതുകൊണ്ട് സർവജ്ഞനാണ് ഭഗവാൻ. എല്ലാ ജീവജാലങ്ങളുടെയും ഭൂതവും ഭാവിയും വർത്തമാനവും സർവ്വതും അറിയുന്ന ആണ് ആര്? ഭഗവാൻ. നാന്തോസ്മി മമ ദിവ്യാനാം വിഭൂതീനാം പരം തപ ഏഷ തു ദേശത പ്രോക്ത വിഭൂതിർവിസ്തരോ മയാ. ശത്രുക്കളെ ജയിക്കുന്നവനെ എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. എന്തുകൊണ്ടാണ് ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല എന്ന് പറയുന്നത്? അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? സർവ ജീവജാലങ്ങളുടെയും വൈശിഷ്ടമാർന്ന ഗുണരൂപത്തിലാണ് ഭഗവാൻ വസിക്കുന്നത്. അതുകൊണ്ട് എല്ലാ ജീവ ആത്മാവിന്റെയും അതുമാതിരി പദാർത്ഥങ്ങളുടെയും ജീവനില്ലാത്ത പദാർത്ഥങ്ങളിലെയും ആ ഗുണം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനാണ്. അതുകൊണ്ട് ഈ അനന്തമായിട്ടുള്ള ഗുണസ്വരൂപനാണ് ഭഗവാൻ എന്ന് വരുന്നു. ആ ദിവ്യ വിഭൂതികൾക്ക് ഒരിക്കലും അവസാനമില്ല. ആ അനന്തമായിട്ടുള്ള വിഭൂതികളുടെ ഒരു ചെറിയ ഒരു സൂചന മാത്രമാണ് ഭഗവാൻ ഇതിൽ വിവരിക്കുന്നത്. യത് വിഭൂതിമത് സത്വം ത്രിമദൂർജിതമേവ വാ തത്തത് ഏവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതു തന്നെ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതെല്ലാം ഒരു ഏകാംശ ബിസ്ഥിതോ ജഗത് എന്ന് മുമ്പ് പറയുന്നുണ്ട്. എല്ലാം തന്നെ ഭഗവാന്റെ ഒരു അംശത്തിൽ നിന്നാണ് ഉത്ഭവിച്ചതാണ് സർവ ജീവജാലങ്ങളും. അതേപോലെ തന്നെ ആ വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായിട്ടുള്ള ആ സൃഷ്ടിയുടെ ആ വൈശിഷ്ട്യം, ആ വൈഭവവും എല്ലാം തന്നെ ആ ഭഗവാന്റെ തേജസ്സിന്റെ ഒരംശം കൊണ്ടാണ് ഉത്ഭവിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാ തരത്തിലുള്ള ജീവികളുടെയും ഗുണരൂപത്തിലുള്ള വൈശിഷ്ട്യം ഭഗവാനാണ് എന്ന് വരുന്നു. അപ്പോൾ അതാണ് അത്തരത്തിലുള്ള വൈശിഷ്ട്യമാണ് മനുഷ്യനെ ആകർഷിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാം ഭഗവാനാണ് ഇത്തരത്തിലുള്ള വൈശിഷ്ട്യങ്ങൾക്ക് ഹേതു എന്ന്. അഥവാ ബഹുനൈതേന കിഞ്ഞാതേന തവാർജുന ഇഷ്ടഭ്യാഹമിതം കൃഷ്ണ ഏകാംശേന സ്ഥിതോ ജഗത്. അല്ലയോ അർജുന, ഇനിയും വിശദമായിട്ട് ഇതിൽ അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പോൾ ഭഗവാന്റെ ആ ഊർജത്തിന്റെ ആ ചെറിയ ഒരു അംശം കൊണ്ടാണ് ഈ സർവ വൈശിഷ്ട്യങ്ങളും, അതിൽ നിന്നാണ് സർവ വൈശിഷ്ട്യങ്ങളുടെയും ഉത്ഭവം എന്ന് പറയുന്നു. എന്റെ ഒരു ചെറിയ ഒരു അംശം കൊണ്ട് മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പോൾ ഭഗവാൻ പൂർണ്ണമായും ഈ പ്രക്രിയയിൽ ഉൾപ്പെട്ടിട്ടില്ല. ഈ പ്രപഞ്ചം ഭഗവാന്റെ ഒരു ചെറിയൊരംശം കൊണ്ടാണ് സ്ഥിതി ചെയ്യുന്നതും ഉത്ഭവിക്കുന്നതും സ്ഥിതി ചെയ്യുന്നതും. അതുമാതിരി തന്നെ അതിന്റെ നാശവും എല്ലാം തന്നെ നടക്കുന്നത് ഭഗവാന്റെ ഒരു ചെറിയ ഒരംശം കൊണ്ടാണ് ഉത്ഭവവും സ്ഥിതിയും സംഹാരവും നടക്കുന്നത്. കൃഷ്ണന്റെ മഹാവിഭൂതിയിൽ നിന്നുമാണ് സൂര്യന് പോലും ഉഗ്ര തേജസ് ലഭിക്കുന്നത്. സൂര്യന്റെ ആ ഊർജം, അതായത് ചൂട്, പ്രകാശം, ഇത്തരത്തിലുള്ള ആ വൈശിഷ്ട്യം വരുന്നത് ആ ഭഗവാന്റെ തന്നെ വിഭൂതിയിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ ഭഗവാന്റെ ഒരംശം കൊണ്ടാണ് ഈ പ്രപഞ്ചം നിലനിന്ന് പോരുന്നത്.
ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. അപ്പോൾ ഇത് വളരെ കൃത്യമായിട്ട് ജപിച്ച് ഭഗവത് സ്മരണയോട് കൂടിയിട്ടും വളരെ നമുക്ക് കേൾക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ജപിക്കേണ്ടത്. ഒരിക്കലും എന്താണ് വളരെ ചെറിയ ശബ്ദത്തിൽ നമുക്ക് കേൾക്കാത്ത രീതിയിൽ ജപിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പോൾ വളരെ വ്യക്തമായിട്ട് ജപിക്കണം. എങ്ങനെയാണെങ്കിൽ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. അങ്ങനെ വളരെ കൃത്യമായിട്ട് ജപിക്കണം. അതല്ലാതെ വളരെ പെട്ടെന്ന് അതുമാതിരി മനസ്സിലോ പകുതി അവ്യക്തമായിട്ടോ ഉള്ള ജപം ഒന്നും ശരിയായിട്ടുള്ള ജപമായിട്ട് കണക്കാക്കുകയില്ല. അതുകൊണ്ട് നമുക്ക് കേൾക്കാൻ സാധിക്കുന്ന രീതിയിൽ വളരെ കൃത്യമായിട്ട് ഇത് ജപിക്കണം. ഭഗവാന്റെ സർവശക്തികളും ഈ നാമത്തിൽ സന്നിവേശിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് ആ നാമ അവതാരം എടുത്തിട്ട് ഭഗവാൻ വരുന്നു. അതുകൊണ്ടാണ് ഈ ശബ്ദത്തിലാണ് ഭഗവാൻ ശരിയാവണ്ണമുള്ള കൃത്യമായിട്ട് ഉച്ചരിക്കുന്നത് മൂലം ഭഗവാന്റെ സാന്നിധ്യം ആ നാമരൂപത്തിൽ നിങ്ങളുടെ അടുത്തെല്ലാം ഉണ്ടായിരിക്കും. അതുകൊണ്ട് വളരെ കൃത്യമായിട്ടും കേൾക്കാൻ പറ്റുന്ന രീതിയിലും ജപിക്കണം. അതുകൊണ്ട് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ശ്രവണവും മനനവും കീർത്തനവും എല്ലാം ഒരേ സമയത്ത് നടന്നു കഴിഞ്ഞു. അതുകൊണ്ടാണ് വളരെ കൃത്യമായിട്ടും വളരെ ഉച്ചത്തിൽ വേണ്ട, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്ന രീതിയിൽ ജപിക്കുക. ഹരേ കൃഷ്ണ. അങ്ങനെ ഈ 10ാമത്തെ അധ്യായം കഴിഞ്ഞു. അടുത്ത ദിവസം 11ാമത്തെ അധ്യായം. ഇതിലെന്തെങ്കിലും നോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പറയാം. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവേഭ്യോ നമഃ. ശ്രീല പ്രഭുപാദ് കി ജയ്.